ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലൈഫ് സ്ട്രീംസ്. അത് നല്ല പൂരിയും ബാജിയും തിളച്ച എണ്ണയിൽ പൂരി ഇങ്ങനെ പൊന്തി വരുന്ന ഒരു സീൻ ഒന്ന് നിങ്ങളെ ജസ്റ്റ് കാണിച്ചതാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഇത്. എന്തായാലും റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇതായിരുന്നു നമ്മുടെ ഭക്ഷണം എന്ന് നിങ്ങളോടൊന്ന് പറഞ്ഞതാണ്. ഇന്നത്തെ ദിവസം ഈ ഒരു ചാനൽ കണ്ടോ, ഷിനു വ്ളോഗ്സ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ചാനലുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ വെയ്റ്റ് ലോസ് വാസ് ഓൾവേസ് ഒരു പാർട്ട് ഓഫ് മൈ ലൈഫ് എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പല രീതിയിലും പലതും ട്രൈ ചെയ്യാറുണ്ട്. ചിലതൊക്കെ വർക്ക് ആവാറുണ്ട്, ചിലപ്പോൾ ചിലത് ഇടയ്ക്ക് വെച്ച് നിർത്താറുണ്ട്, ചിലപ്പോൾ അത് വർക്ക് ആവാറില്ല ചില കാര്യങ്ങൾ. അപ്പം അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പോൾ ഞാൻ എന്തായാലും എന്തെങ്കിലും ഒരു ഡയറ്റ്, ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 40 ഡേയ്സേ ബാക്കിയുള്ളൂ കേട്ടോ. നമ്മുടെ ന്യൂ ഇയറിലോട്ട് നമ്മൾ 100 ദിവസം ഉണ്ടെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ്. പകുതിയിൽ കുറച്ച് സമയം ഇനി ബാക്കിയുള്ളൂ. എന്തെങ്കിലും ഒരു ഡയറ്റ് ഒരു 30 ഡേയ്സിനെങ്കിലും ഫോളോ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലതരത്തിലുള്ള ഡയറ്റുകൾ ട്രൈ ചെയ്തിട്ടുണ്ട്. യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ നമ്മൾ പേ ചെയ്ത് ഡയറ്റീഷ്യൻസ് ആൻഡ് ന്യൂട്രീഷനിസ്റ്റ് നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഡയറ്റുകളാണ് ഞാൻ കൂടുതലും നോക്കിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. വായിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഒത്തൻറ്റിക് ആയിട്ടുള്ള ബുക്സ് വായിക്കുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. വെറും ഒരു ഗൂഗിൾ സെർച്ചിനെ ഞാൻ ഡിപ്പെൻഡ് ചെയ്യാറില്ല ഒരിക്കലും ഡയറ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ പല രീതിയിലും പല കാര്യങ്ങളും ചെയ്ത് നോക്കിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, എനിക്ക് എപ്പോഴും വർക്ക് ആവുന്ന ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് കാർബ്സിൻ്റെ അളവ് കുറച്ചാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് കാണുള്ളൂ. അപ്പോൾ പലരും നല്ല ഡയറ്റുകൾ തരുന്നത് കണ്ടിട്ടുണ്ട്. വേദയിൽസേ നിങ്ങൾക്ക് ചോറ് എന്നും കഴിക്കുന്നവരാണ്, അപ്പോൾ നിങ്ങൾക്ക് ചോറ് ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ പുട്ട് ഇഡ്ഡലി അതൊക്കെ വേണം, അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡയറ്റാണെന്ന് പറഞ്ഞിട്ട് പലരും തരാറുണ്ട്. പലർക്കും അത് നല്ല രീതിയിൽ വർക്ക് ആവുന്നതുമാണ്. മിക്കവാറും ആളുകൾ തരുന്ന ഡയറ്റുകൾ അങ്ങനെയായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇഫ് ഐ വോണ്ട് ടു സീ എ ചേഞ്ച്, എനിക്ക് കാർബ്സ് കുറയണത് ലോ കാർബും അത്യാവശ്യം ഒരു മീഡിയം അളവിൽ പ്രോട്ടീനും ഒരു ചെറിയ അളവിലുള്ള ഫാറ്റും അടങ്ങുന്ന ഒരു ഡയറ്റ് വിത്ത് വെജിറ്റബിൾസ് ഫൈബേഴ്സ്, ഇതാണ് എനിക്ക് വർക്ക് ആവുന്നത്. കംപ്ലീറ്റ്ലി ഫാറ്റ് കൂടുതലായിട്ടുള്ള കീറ്റോ എനിക്ക് ഇറ്റ് വോണ്ട് വർക്ക് ഫോർ എ ലോങ് ഡ്യൂറേഷൻ. ഞാനങ്ങനെ ഫാറ്റ് അധികം ഇഷ്ടപ്പെടുന്ന ഒരാളല്ല കഴിക്കാനായിട്ട്. ഓയിലി ബട്ടർ ഗീ സാധനങ്ങളൊന്നും വലിയ താല്പര്യമുള്ള ഒരാളല്ല. സോ ദിസ് വിൽ വർക്ക് ഫോർ മീ. അപ്പം എനിക്ക് ഇതുപോലൊരു ഡയറ്റ് ഞാൻ തന്നെ റെഡിയാക്കിയിട്ട് ഇപ്രാവശ്യം ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ ഷിനു വ്ളോഗ്സ് എന്നുള്ള ചാനൽ കാണുന്നത്. അതിൽ കറക്റ്റായിട്ടൊരു 30 ഡേയ്സ് ലോ കാർബ് ഡയറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. എവ്രി ഡേ ഷീസ് ഗിവിങ് ആൻ ഒരു വീഡിയോ ചെയ്തിട്ട്, മുന്നെപ്പോഴും ചെയ്തൊരു സംഭവമാണെന്ന് തോന്നുന്നു, ലൈക്ക് ചാലഞ്ച്, ഒരു കോമ്പറ്റീഷൻ പോലെയൊക്കെ ചെയ്തതാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ തേടിയ വെള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇരുന്ന് ഏകദേശം എങ്ങനെയാണോ ഞാൻ പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് അതേ ലൈനിൽ പോകുന്ന ഡയറ്റാണ് ഈ പെർട്ടിക്കുലർ 30 ഡേയ്സ് ഡയറ്റ് പ്ലാനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആത്മാർത്ഥതയോടെ ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യണമെങ്കിൽ കുറച്ച് ഹാർഡ് വർക്ക് നമ്മൾ അതിലേക്ക് ഇടണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചാൽ കുത്തിയിരുന്ന് എഴുതിയെടുക്കുക എന്ന് പറയില്ലേ, ഇതൊക്കെ ഒരുവിധം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. ഒരു പക്ഷേ വെയ്റ്റ് ലോസ് ചലഞ്ചിലൂടെ പോയിട്ടുള്ള, അല്ലെങ്കിൽ അത് വെയ്റ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുന്ന നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. പക്ഷെ അതിനെല്ലാം ക്രോഡീകരിച്ചൊരു ക്യാപ്സ്യൂൾ രൂപത്തിലാണ് ഈ ചാനലിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ആൻഡ് പെയിൻസ്റ്റേക്കിംഗ്ലി സാറ്റ് ഡൗൺ ആൻഡ് ജോട്ടഡ് ഡൗൺ എവറിത്തിങ്. അവോയ്ഡ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, ഓരോന്നിലും എന്തൊക്കെയാണ്. ദെൻ ഡേ 1 മോർണിംഗ് ഡ്രിങ്ക്, ബ്രേക്ക്ഫാസ്റ്റ്, മോർണിംഗ് സ്നാക്ക്, ലഞ്ച്, ഈവനിങ് സ്നാക്ക്, ഡിന്നർ. ആ രീതിയിൽ ഞാനത് ഡേ 1 to day 7, അതായത് ഫസ്റ്റ് 1 വീക്കിലേക്കുള്ള കാര്യങ്ങളും ഞാൻ എഴുതി വെച്ചു. ഇത് എനിക്ക് മനസ്സിലായിടത്തോളം 1-2-3 ദിവസത്തെ കണ്ടു കഴിഞ്ഞാൽ അത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റീഷഫിൽ ചെയ്തിട്ടാണ് ഈ ഡയറ്റിൽ പോകുന്നത്. കാരണം ഇത് ലോ കാർബാണ്, അപ്പോൾ ഇതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നും കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഇല്ല. ആൻഡ് ഐ ഡോണ്ട് വോണ്ട് ദാറ്റ് കൈൻഡ് ഓഫ് വെറൈറ്റി ഓൾസോ. ഞാനങ്ങനെ പെട്ടെന്ന് സെയിം ടൈപ്പ് ഓഫ് ഫുഡ് കഴിച്ച് പെട്ടെന്ന് മടുക്കുന്ന, ബോറടിക്കുന്ന അങ്ങനത്തെ ഒരാളല്ല. ബേസിക്കലി ഞാനൊരു ഫുഡി അല്ല. അതുകൊണ്ട് എനിക്ക് ദിസ് വിൽ വർക്ക് ഫോർ മീ. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് എല്ലാ ദിവസത്തെയും 7 ദിവസം വരെയുള്ളത് എഴുതിയിട്ടോ. അപ്പം ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് അറിയാം, ഇത്രയും വർക്ക് ഞാൻ ചെയ്തതുകൊണ്ട് ഇത് ഞാൻ ഫോളോ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ ആരെങ്കിലും ഇത് ചെയ്ത് നോക്കൂ, അത് ചെയ്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഓക്കെ ഞാൻ ചെയ്യാം വാവ് എന്നൊക്കെ പറഞ്ഞാലും നമ്മളവിടെ അതിൻ്റെ പിന്നിൽ കുറച്ച് മെനക്കെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് പാതി വഴിയില്ല. ചിലപ്പോൾ അത് നമ്മൾ തുടങ്ങിയ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ 7 ദിവസത്തെ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഗ്രോസറി ലിസ്റ്റ് ഫോർ വീക്ക് 1 എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഈ എഴുതിയ സാധനങ്ങളുണ്ടല്ലോ അത് നമ്മൾ വാങ്ങണമല്ലോ.
അപ്പം കഴിഞ്ഞ ഒരാഴ്ചയിൽ ഞാൻ അധികം സാധനങ്ങൾ വാങ്ങാതെ ഉള്ള സാധനങ്ങൾ ഫിനിഷ് ഓഫ് ചെയ്യുമായിരുന്നു. അപ്പം നമ്മുടെ ഫ്രിഡ്ജ് കണ്ടപ്പം മിയ എന്നല്ല പറയായിരുന്നു, അമ്മ ഇത് നമ്മൾ കേരളത്തിൽ പോകുമ്പോൾ ഫ്രിഡ്ജ് കാലിയാക്കുന്ന പോലെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഏകദേശം ആ ഒരു രീതിയിൽ ഞാനതിനെ കാലിയാക്കിയിട്ടാണ് ഉള്ളത്. സോ എനിക്ക് കറക്റ്റായി ഓർഡർ അനുസരിച്ച് സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്യാനും പറ്റി. ഇന്ന് തന്നെ ഓർഡറും ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് ഇന്നലെയാണ്. ഞാൻ എൻ്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് സാറ്റർഡേ മുതലാണ്. സോ ഹോപ്പ്ഫുള്ളി ദിസ് വിൽ വർക്ക്. അടുത്തതായിട്ട് നമ്മുടെ 4 മണി ആവാറായി, കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയമായി. അപ്പോൾ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. ഇന്നും കൂടെ അത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളേക്ക് ആകുമ്പോൾ വെക്കാൻ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ആവും. ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ അത്യാവശ്യം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ അറിയാമല്ലോ, കുറച്ച് ഹാർഡായിപ്പോവും. അപ്പം ഞാനിത് വെച്ച് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടി പരിപാടി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ പല സാധനങ്ങളും നോക്കി എന്ത് വേണം ഈ ബ്രെഡൊക്കെ ആയുള്ള പ്രശ്നം അതാണ്. ഒരുപാട് റെസിപ്പീസ് അവൈലബിൾ ആയിരിക്കും യൂട്യൂബിൽ, പക്ഷെ നമുക്ക് ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാനാണ് ബുദ്ധിമുട്ട്. അവസാനം ഞാൻ പണ്ട് 1-2 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൊരു റെസിപ്പിയിൽ തന്നെ എത്തിച്ചേർന്നു എന്ന് പറയാം. ഞാൻ കസ്റ്റാർഡൊക്കെ വെച്ച് എന്തെങ്കിലും ചെയ്യാമോ, സ്വീറ്റായിട്ട് എന്തെങ്കിലും ചെയ്യാമോ എന്നൊക്കെയാണ് ആദ്യം ആലോചിച്ചത്. പക്ഷേ അവസാനം ഉണ്ടാക്കിയത് ഒരു സേവറി ഐറ്റമാണ്. ഇത് ഞാൻ ചിക്കൂസ് ഡൈൻ എന്നുള്ളൊരു ചാനലിൽ പണ്ട് കണ്ടിട്ട് ഞാൻ 2 പ്രാവശ്യമാണ് എനിക്ക് തോന്നുന്നു ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ബ്രെഡ് ഈ പറഞ്ഞ പോലെ ചെറിയ സ്ക്വയേഴ്സായിട്ട് മുറിച്ചെടുക്കുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാണ്. സോ ആദ്യം തന്നെ ഒനിയൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് തക്കാളിയാണ്. അപ്പോൾ സവാള എത്രയാണോ ചേർക്കുന്നത് അതിനേക്കാളും കുറച്ച് കുറവ് മതിയാവും തക്കാളി. വീണ്ടും നമ്മൾ ടൊമാറ്റോ സോസ് വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ക്യാപ്സിക്കം ഇടണമെന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് എന്താണെന്നറിയോ, ഞാൻ ക്യാപ്സിക്കം ഇന്ന് വൈകുന്നേരം ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ക്യാപ്സിക്കം കൂടെ അരിഞ്ഞു വെച്ചു. ഞാൻ ഈ കാര്യം അപ്പോൾ പ്ലാനിലുണ്ടായിരുന്നില്ലല്ലോ. സോ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ആഡ് ചെയ്യായിരുന്നു. പിന്നെ ഞാൻ ഒറിഗാനോ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ചെറിയൊരു പിസ്സ കൈൻഡ് ഓഫ് ഫ്ലേവർ കൊണ്ടുവരാനാണ് നോക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ പെപ്പർ ഒരിക്കലും പിസ്സയിൽ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ടൊമാറ്റോ സോസും ഐഡിയലി പിസ്സയുടെ ഒരു മേക്കിങ്ങിൽ വരുന്നതല്ലല്ലോ. പിന്നെ ആൾക്കാർ പിസ്സ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ കെച്ചപ്പ് കൂട്ടി കഴിക്കാറുണ്ട്. ദാറ്റ്സ് ട്രൂ. അപ്പോൾ നിങ്ങൾ കണ്ടോ, നമ്മുടെ ബോട്ടിലുള്ള നമ്മുടെ ടൊമാറ്റോ സോസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറേ സാഷേസ് ഇരിപ്പുണ്ട്. പല സമയങ്ങളിലായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കിട്ടിയത് ഇതാണെങ്കിൽ കഴിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ചില്ലി ഫ്ലേക്സ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അവസാനം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ആസ് സച്ച് സോൾട്ട് വലിയ കാര്യമായിട്ട് ഇട്ടിട്ടില്ല, കാരണം ബ്രെഡിൽ ചെറിയൊരു ഉപ്പ് രസമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ ചീസും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒറിഗാനോയിലും കുറച്ച് ഒരു ഉപ്പ് രസമൊക്കെ ഉണ്ട്. ആ ഒരു ഫ്ലേവറിങ് മിക്സ് ആണല്ലോ, അതിലും ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ ആസ് സച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അതൊരു ഓവർ പവറിങ് ആയി മാറും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എല്ലാം ഒന്ന് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് മല്ലിയില ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ റെസിപ്പിയിൽ ഉള്ളത് കൊണ്ട് ഞാൻ ആഡ് ചെയ്തതാണ്. ബിക്കോസ് എന്നെ സംബന്ധിച്ച് പിസ്സയുടെ ഒരു ഫ്ലേവറിലേക്ക് മല്ലിയില ആവശ്യമില്ല. പക്ഷേ അതിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് ഗരം മസാലയും അങ്ങനത്തെ ഐറ്റംസും കൂടെ അതിൽ പറയുന്നുണ്ട്. സോ എന്തായാലും അതും കൂടെ ആഡ് ചെയ്തു. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള പാത്രം. ഇത് നമ്മുടെ ഒരു ടിഫിൻ ബോക്സ് ആയിരുന്നു പണ്ട് കുട്ടികൾ യൂസ് ചെയ്തിരുന്നത്. അലുമിനിയത്തിൻ്റെ ആണ്. ഞാൻ ഇതിലാണ് ബട്ടർ ചേർത്ത് ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലാണ് ലെയർ ചെയ്യുന്നത്. ഞാൻ ഇന്ന് അവനിലല്ല വെക്കുന്നത്, നമ്മൾ സ്റ്റൗവിൻ്റെ മേലെ പാത്രം വെച്ചിട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അതാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഒരു ലെയർ ബ്രെഡ് ഇട്ടതിന് ശേഷം മൊസറല്ല ചീസ്, ഗ്രേറ്റ് ചെയ്ത മൊസറല്ല ചീസ് ഇവിടെ ഉണ്ട്, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് ആഡ് ചെയ്തു. അതിൻ്റെ മേലെ വീണ്ടും ഒരു ലെയർ നമ്മുടെ ഈ ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ടൊമാറ്റോ സോസും അഗെയിൻ മൊസറല്ല ചീസും കൂടെ ആഡ് ചെയ്തു. അതായിരുന്നു നമ്മുടെ ഇന്നത്തെ പരിപാടി. സോസിൻ്റെ ദാരിദ്ര്യം കണ്ട് നിങ്ങൾ ചിരിക്കരുത്. കുറേ സാഷസ് ഉണ്ട്, സത്യമായിട്ടും കുറേ സാഷസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് അടുത്ത പ്രാവശ്യം കടയിൽ പോകുമ്പോൾ എന്തായാലും ടൊമാറ്റോ സോസ് ഒരു ബോട്ടിൽ വാങ്ങിക്കണം. എന്നാലും പരമാവധി ഇതൊന്ന് യൂസ് ആയി പോവുകയാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് എൻ്റെ മനസ്സിലുണ്ട്. വീണ്ടും മൊസറല്ല ചീസും കൂടി ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് കറണ്ട് പോയിട്ടോ, നിങ്ങൾക്ക് ഒരു ഇരുട്ട് വന്ന പോലെ തോന്നിയോ? ഇതാണ് പ്രശ്നം. ഇതുകൊണ്ടാണ് ഞാൻ മൈക്രോവേവ് ഓവനെ വിശ്വസിക്കാതെ നമ്മുടെ ഗുഡ് ഓൾഡ് സ്റ്റൗമ്മ തന്നെ വെച്ചിട്ട് ബേക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കറണ്ട് പോയ ഇവിടെ ജനറേറ്റർ ബാക്കപ്പ് ഉണ്ട്, പക്ഷെ നമ്മുടെ അവൻ്റെ പോയിന്റിലേക്ക് അത് വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തു.
ഒരു 5 മിനിറ്റ് ഫുൾ സ്റ്റവിലിട്ട് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിനോട്ടാണ് ഇത് വെച്ചത്. അങ്ങനെ ഒരു മൂടി വെച്ചൊരു 7 to 10 മിനിറ്റ്സ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനൊരു 7 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം മെൽറ്റായി, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പിസ്സ ഉണ്ടാക്കിയൊരു ഫീലായിരുന്നു കിച്ചണിൽ. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്തു. അവർ പണ്ടും കഴിച്ചിട്ടുള്ളതാണ്, അവർക്ക് ഇഷ്ടമുള്ളതാണെന്ന് എനിക്കറിയുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഡയറ്റിൻ്റെ കുറച്ചൊക്കെ വിശേഷങ്ങൾ എവരിഡേ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് വിചാരിക്കണം. എല്ലാം കൂടി നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.